സുഡാനിൽ മിലിറ്ററിയും പാരാമിലിറ്ററിയും തമ്മിലുള്ള യുദ്ധത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 200 ആയി 2000 പേർക്ക് പരിക്കേറ്റതായും സൂചന പരസ്പരം പഴിചാരിയും കുറ്റപ്പെടുത്തിയും യുദ്ധം തുടർന്ന സൈനിക നേതാക്കൾ വെടിനിർത്തൽ അടക്കമുള്ള സമാധാന നീക്കങ്ങൾ വേണമെന്ന് യുൻ സെക്രട്ടറി ജനറൽ ആന്റണി ഗുട്ടറസും ആവശ്യപ്പെട്ടു 2021 ഒക്ടോബറിൽ സൈനിക അട്ടിമറിയിലൂടെ രാജ്യത്തിന്റെ അധികാരം പിടിച്ച അബ്ദുൾ ഫത്താ അൽ ബുർഹാൻ മുഹമ്മദ് ഹമദാൻ ദഗാലോ എന്നിവരുടെ നേതൃത്വത്തിൽ സൈന്യവും അർദ്ധസൈനിക വിഭാഗവും തമ്മിൽ അധികാരത്തിനായി നടത്തുന്ന ഏറ്റുമുട്ടലാണ് സുഡാനെ യുദ്ധക്കളമാക്കുന്നത് യുദ്ധം പ്രധാനമായി നടക്കുന്നത് തലസ്ഥാനമായ ഖാർത്തൂമിലാണെങ്കിലും രാജ്യം മുഴുവൻ യുദ്ധമുനമ്പിലാണ് പരസ്പരം പഴിചാരിയും കുറ്റപ്പെടുത്തിയും അധികാരക്കൊതി തുടരുകയാണ് ഇരുവിഭാഗത്തിന്റെയും നേതാക്കൾ ഔദ്യോഗിക നേതൃത്വമെന്ന നിലയിൽ സൈന്യത്തിന്റെ ചുമതല വഹിക്കുന്ന ബുർഹാൻ പാരാമിലിറ്ററി വിഭാഗമായ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സസിനെ വിമത സേനയായി പ്രഖ്യാപിച്ച് പിരിച്ചുവിടാനും നീക്കം ആരംഭിച്ചിട്ടുണ്ട് ഒരാഴ്ചയായി തുടരുന്ന യുദ്ധം കടുത്തത് കഴിഞ്ഞ ശനിയാഴ്ചയാണ് മറ്റു രാജ്യങ്ങളിലെ പൗരന്മാരുടെ സുരക്ഷയ്ക്ക് പുറമേ സുഡാൻ ജനതയും യുദ്ധത്തിൽ കഷ്ടപ്പെടുകയാണ് നോമ്പ് മാസത്തിൽ ഭക്ഷണത്തിനായി യു എൻ സമാധാന ദൗത്യത്തിന്റെ സംവിധാനങ്ങൾക്ക് മുന്നിൽ ക്യൂ നിൽക്കുകയാണ് ജനങ്ങൾ 185 പേരെങ്കിലും കൊല്ലപ്പെട്ടതായും 1800 പേർക്ക് പരിക്കേറ്റതായും സുഡാനിലെ യു എൻ ദൗത്യത്തലവൻ വോൾക്കർ പെർത്തസ് സെക്യൂരിറ്റി കൗൺസിലിനെ അറിയിച്ചിട്ടുണ്ട് സുഡാനിൽ ഇപ്പോൾ തുടരുന്ന യുദ്ധ സാഹചര്യം പ്രദേശത്തിനാകെ ദോഷം ചെയ്യുമെന്നും സമാധാന നീക്കമാണ് എല്ലാവരിൽ നിന്നും ഉണ്ടാകേണ്ടതെന്നും യു എൻ സെക്രട്ടറി ജനറൽ ആന്റണി ഗുട്ടറസ് പ്രതികരിച്ചു പരിക്കേറ്റവർക്ക് ചികിത്സ നേടാനുള്ള സാഹചര്യമെങ്കിലും ഒരുക്കണമെന്ന് ലോകാരോഗ്യ സംഘടനയും അഭ്യർത്ഥിച്ചിട്ടുണ്ട് അമേരിക്ക അടക്കം വിവിധ രാജ്യങ്ങളിൽ ഇടപെട്ട് വെടിനിർത്തൽ സമവായം ഉണ്ടാക്കാനാണ് ശ്രമം തുടരുന്നത് ന്യൂസ് ഡെസ്ക് കൈരളി ന്യൂസ്